ഹായ് ഫ്രണ്ട്സ്, ഇന്നും നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വെള്ളച്ചാട്ടമാണ്. പത്തനാപുരത്തിന് തൊട്ടടുത്തുള്ള ടൗണായ കൂടലിൽ രാജഗിരി എസ്റ്റേറ്റിലാണ് ഈ വെള്ളച്ചാട്ടം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൂടൽ ജംഗ്ഷനിലാണ്. ഇവിടുന്ന് പോകുന്ന റൂട്ട് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ രാജഗിരി എസ്റ്റേറ്റിലുള്ള ആ വെള്ളച്ചാട്ടത്തിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഈ കാണുന്ന വഴി കൂടി വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോവാം. നമുക്ക് ഈ ഇറങ്ങി വെള്ളച്ചാട്ടത്തിനടുത്തോടുള്ള വഴിയിലോട്ട് ഇറങ്ങി വരുമ്പോൾ തന്നെ വള്ളിപ്പടപ്പുകൾക്കിടയിൽ ഒരു പാലരുവി പോലെ നമുക്ക് ആ വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നുണ്ട്. വെള്ളച്ചാട്ടത്തിന്റെ അടുത്തോട്ട് പോകുമ്പോൾ തന്നെ അവിടെ ഒരു വള്ളി ഊഞ്ഞാല് കാണുന്നുണ്ട്. അതിൻ്റെ അകത്ത് നമുക്കൊന്ന് കയറാൻ നോക്കാം. കണ്ടിട്ട് ബലമുള്ളതാണെന്നൊക്കെ തോന്നുന്നു. ഇതാണ് രാജഗിരി എസ്റ്റേറ്റിലെ ആ വെള്ളച്ചാട്ടം. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കാണാം, ഒരുപാട് പേര് കുളിക്കുന്നുണ്ട്. വലിയ ആഴമൊന്നുമില്ല, അത്യാവശ്യം നമ്മുടെ തോളിനോളം ഹൈറ്റ് മാത്രമേ ഇവിടെ വെള്ളത്തിനുള്ളൂ. നല്ല പാല് പോലത്തെ തണുത്ത വെള്ളമാണ് ഇവിടെ ഒഴുകി വരുന്നത്. സേഫ് ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് ഈ രാജഗിരി എസ്റ്റേറ്റിലെ ഈ വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് പോയിട്ട് നമുക്ക് വെള്ളം വരുന്നതൊക്കെ കാണാൻ പറ്റും. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു സൈഡിലാണ്. കാരണം ഇതിൻ്റെ നടുക്കോടെ നമുക്ക് പോകാൻ പറ്റത്തില്ല. ഞാനിപ്പോൾ നിൽക്കുന്നിടം തന്നെ അത്യാവശ്യം തെന്നലുള്ളൊരു സ്ഥലമാണ്. ഇതിൻ്റെ നടുക്കോട്ട് പോകുന്നതോറും തെന്നൽ കൂടിക്കൂടി വരും. അപ്പോൾ അങ്ങോട്ട് പോകുന്നത് നല്ല ഡേഞ്ചറസ് ആണ്. നമുക്കിതിൻ്റെ താഴെ നിന്ന് കുളിക്കാം, അതുപോലെ ഇതിൻ്റെ മുകളിലോട്ട് കയറി പോകാം എന്നൊരു ഓപ്ഷനാണ് ഈ വെള്ളച്ചാട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കിനി മുകളിലോട്ട് പോകാം, മുകളിലെ കാഴ്ചകൾ കാണാം. ഇവിടെയൊക്കെ വന്നിട്ട് വേണം ലൈഫ് ഇതുപോലെ എൻജോയ് ചെയ്യണം. കാരണം നമ്മുടെ നാട്ടിൽ ഇത്രയും കിടിലനായിട്ടുള്ള സ്ഥലങ്ങളുണ്ടായിട്ട് നമ്മൾ കണ്ടിട്ടില്ല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മളിവിടെ വന്നിട്ടില്ല എന്ന് പറയുന്നത് നമുക്ക് തന്നെ എന്താ പറയുക, ഒരു കുറ്റബോധം തോന്നുന്നൊരു സംഭവമാണ്. ഇതാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ ഭാഗത്ത് നിന്നുള്ള വ്യൂ. ഇതാണ് എൻ്റെ ഒപ്പം ഇവിടെ വന്ന ക്രൂ. ഞാൻ ഒറ്റയ്ക്കല്ല വന്നത്, ഇത്രയും പേരുടെ കൂടാണ് ഇവിടെ വന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ വരുമ്പം ഫ്രണ്ട്സിനെയും അതുപോലെ ഫാമിലിയുടെയൊക്കെ കൂടെ വരിക, ഇവിടെ എൻജോയ് ചെയ്യുക. അപ്പോൾ ഈ ആഴ്ചത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെ നമ്മുടെ നാട്ടിലുള്ള ചെറിയ ചെറിയ ടൂറിസ്റ്റ് സ്പോട്ടുകളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്.
അതുവരേക്കും ബൈ.